ചിറ്റാമ്മ ടീച്ചർ വാണിയമ്പലത്തെ HM ആണ്. ഇവിടെ എങ്ങനെ പോകുന്നു വിശ്വാസ പരിശീലനം? കുട്ടികൾ എത്ര പേരുണ്ട്? കുട്ടികൾ 46 പേര്. എല്ലാ ക്ലാസ്സിലും ഉണ്ടോ? ഇല്ല, 3-ാം ക്ലാസ് ഇല്ല, 6-ാം ക്ലാസ് ഇല്ല, 1-ാം ക്ലാസ് ഇല്ല. 11-12 ഉണ്ടല്ലേ? 11-12 ഉണ്ട്. ACC ഇല്ല. ACC ഇല്ല, പിള്ളേരില്ല. ഇല്ല. ഓക്കെ. പിന്നെ പൊതുവായിട്ട് മറ്റ് വിശ്വാസ പരിശീലന പ്രവർത്തനമൊക്കെ എങ്ങനെയാണ്? എല്ലാ ദിവസവും ഞങ്ങള് സൺഡേയില് ഒരു 9:15 പിള്ളേരെല്ലാം ഏറ്റവും അടുത്തുള്ള പിള്ളേര് പറയുന്ന ഒരു 3 കിലോമീറ്റർ ഒക്കെയാ. പിന്നെ 12 കിലോമീറ്റർ വരെ ദൂരത്തുള്ള പിള്ളേരാ വരുന്നത്. അപ്പം പേരൻസിന്റെ സഹായത്തോട് മാത്രമേ വരാൻ പറ്റുന്നവരാണ് അധികം. പിന്നെ പേരൻസ് ഇവിടെ കാവലിരിക്കും ഈ പോണ സമയം വരെ. ഞങ്ങള് ഒരു 9:15 ഈ ലോഗോസ് ക്വിസിന്റെ ഒക്കെ കാലത്ത് ഞങ്ങള് 9 മണിക്ക് ക്ലാസ് തുടങ്ങി. പിന്നെ ക്ലാസ് തുടങ്ങും. കുട്ടികൾക്ക് ലോഗോസ് ക്വിസിന്റെ ക്വസ്റ്റ്യൻ ഇടും, അത് ചോദിക്കും. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ ശേഷം ഞങ്ങള് മിഷൻ ലീഗിന്റെ പ്രാർത്ഥന, മിഷൻ ലീഗിന്റെ പ്രാർത്ഥന ഒരു മാസത്തിന്റെ അവസാനത്തെ ഞായറാഴ്ച ആ സമയത്ത് ക്രിസ്ത്യന്റെ പ്രാർത്ഥന നടത്തും. പിന്നെ അതിനുശേഷം വചനം 2, 3 അങ്ങനെ ഓരോ എല്ലാ കുട്ടികളെ കൊണ്ടും പറയിപ്പിക്കും. അച്ഛനായിരിക്കും അതിന്റെ നേതൃത്വം. പിള്ളേർ നന്നായിട്ട് കുർബാനയിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. നല്ല ട്രെയിനിങ് വിശുദ്ധ കുർബാനയിലുള്ള പങ്കാളിത്തം നിങ്ങൾ കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അച്ഛൻ വളരെ നിർത്തി. പിന്നെ എല്ലാവരും അധ്യാപകരും ഒക്കെ എല്ലാവരും നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. വളരെ നന്നായിരിക്കുന്നു. കുട്ടികൾ നന്നായിട്ട് വിശുദ്ധ കുർബാനയില് പങ്കെടുക്കുന്നുണ്ട്. ഇവിടെ പ്രൊമോട്ടർ വന്നു കഴിഞ്ഞ ആഴ്ച വന്നു. നന്നായിട്ട് വിലയിരുത്തലൊക്കെ നടത്തി. ഓക്കെ കേട്ടോ. അപ്പം എല്ലാ ദൈവാനുഗ്രഹങ്ങളും സൺഡേ സ്കൂൾ ഏറ്റവും ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ HM എന്ന നിലയിലെ ടീച്ചറിനെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വാണിയമ്പലത്ത് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? 9-ാം ക്ലാസ്സിലല്ലേ? ഓക്കെ. പേരും വീട്ടുപേരെന്ന് പറയാമോ? എൻ്റെ പേര് ആൽബിൻ, വീട്ടുപേര് കോഴിപ്പാടൻ. ഓക്കെ. ആൾത്താരപാലനാണ്. ആൾത്താര ശുശ്രൂഷ ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ. സ്ഥിരമായിട്ട് ഏതെങ്കിലും പ്രാർത്ഥന സ്ഥിരമായി മുടങ്ങാതെ ചെല്ലുന്നുണ്ടോ? എപ്പോഴാണ് ചെല്ലുന്ന പ്രാർത്ഥന? ജപമാല അല്ല, ഒരു നന്മ പറഞ്ഞ ചെല്ലുന്ന. ഓക്കെ. കിടക്കുന്നതിന് മുമ്പ് ചെല്ലും അല്ലേ? അതെങ്ങനെയാ ആ പ്രാർത്ഥന സ്ഥിരമായി ചെല്ലാൻ തുടങ്ങിയത്? എങ്ങനെയാ? മമ്മി പറഞ്ഞു. മമ്മി പറഞ്ഞു സ്ഥിരമായിട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പൊ ഒരിക്കലും മുടങ്ങാതെ ചെല്ലുന്നുണ്ടല്ലേ? അത് ചെല്ലുന്ന വഴി ധാരാളം ദൈവാനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. ഓക്കെ. സ്ഥിരമായിട്ട് ചെല്ലാൻ സാധിക്കട്ടെ. ഓക്കെ കേട്ടോ. താങ്ക് യു. മനസ്സിലായില്ല പഠിക്കുന്നത്? പേരെന്താ? ആൽബിൻ. ഓക്കെ. വീട്ടുപേരോ? കോനിക്കര. ഓക്കെ. അപ്പം സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കാറുണ്ടല്ലേ? സ്ഥിരമായിട്ട് പ്രാർത്ഥന ദിനചര്യ പോലെയാണ്. അപ്പൊ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും മുടങ്ങാതെ ചെല്ലുന്ന പ്രാർത്ഥന ഏതാ? ആണോ? എപ്പോഴൊക്കെയാ ചെല്ലുന്നത്? കിടക്കുമ്പോഴും പിന്നെ എഴുന്നേക്കുമ്പോഴും. ഒരിക്കലും മുടക്കാറില്ല? ഓക്കെ. അത് എവിടുന്ന് അങ്ങനെ ഒരു പ്രാർത്ഥിക്കാനുള്ള ഒരു പ്രചോദനവും ശീലം കിട്ടിയത്? പ്രാർത്ഥിക്കുമ്പോ എല്ലാരും ചെല്ലാൻ പറയുമ്പോ ഇങ്ങനെ ചെല്ലുന്നു. വീട്ടിൽ നിന്ന് അപ്പനും അമ്മയാണോ? അത് ചെല്ലാൻ പറയും. അപ്പൊ അങ്ങനെ ചെല്ലി ശീലമായി അല്ലേ? സ്ഥിരമായിട്ട് എല്ലാ ദിവസവും രാവിലെ സ്ഥിരമായിട്ട് ചെല്ലും അല്ലേ? ഓക്കെ കേട്ടോ. എടുക്കണം കേട്ടോ. എല്ലാ ദിവസവും തുടരട്ടെ. ദൈവാനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഓക്കെ. മോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? 4-ാം ക്ലാസ്സില്. വീട്ടുപേര് ഗ്രേസ് എന്നാണോ? ഓക്കെ. അപ്പൊ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ടോ? ആരോടാ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത്? മാതാവിനോട്. ഏത് പ്രാർത്ഥന ചെല്ലുന്നേ? 3 മണി. ഓക്കെ. 3 മണിക്ക് വന്ന് 3 പ്രാവശ്യം മാതാവ് നന്മ പറഞ്ഞ ചെല്ലും. അതിന്റെ കൂടെ ഒരു പ്രാർത്ഥന ചെല്ലും. ആ പ്രാർത്ഥന ചെല്ലാവോ? പരിശുദ്ധ അമ്മേ, അമ്മയുടെ ആത്മാവത്താൽ തന്നെ ശക്തിയാൽ തന്നെ പരിശുദ്ധവും ആത്മാവിനെ ശുദ്ധവുമാക്കണമേ. അമ്മ ഇതിനെ മെല്ലെ മാരക പാവത്തിൽ നിന്നും സംരക്ഷിക്കണമേ. അമ്മേ, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും. ഓക്കെ. ഈ പ്രാർത്ഥന എല്ലാ ദിവസവും മാതാവിനോട് ചൊല്ലും. ഇനിയും തുടർന്ന് ചെല്ലുക. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയായിക്കട്ടെ. അങ്ങനെ ഈശോയോട് കൂടുതൽ അടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഓക്കെ. മിടുക്കി. അവിടെ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൊച്ചു വാണിയമ്പലം ഇടവകയിൽ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? 4-ാം ക്ലാസ്സിൽ അല്ലേ? സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കാറുണ്ടോ? എല്ലാ ദിവസവും ആരോടാ പ്രാർത്ഥിക്കുന്നത്? മാതാവിനോടാ പ്രാർത്ഥിക്കുന്നത്. മാതാവിനോട് സ്ഥിരമായിട്ട് ചെല്ലുന്ന പ്രാർത്ഥന ഏതാ? ഓക്കെ. ആ പ്രാർത്ഥന ചെല്ലാവോ? നമ്മുടെ ഓക്കെ. ഈ പ്രാർത്ഥന എല്ലാ ദിവസവും ചെല്ലും അല്ലേ? അതിന്റെ കൂടെ നന്മ പറഞ്ഞ ഓർമ്മ ചെല്ലുവോ? ഓക്കെ. എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ. മോന്റെ പേരെന്നാ? ഓക്കെ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? 2. ഓക്കെ. മോന് കുള്ളൻ സക്കായുടെ പാട്ട് അറിയത്തില്ലേ? ആ പാട്ടൊന്ന് പാടിക്കേ. കുള്ളൻ സക്കായ് കുറുമൻ സക്കായ് യേശുവിനെ കാണാൻ വന്നു. ജനക്കൂട്ടം ചുറ്റും നിരന്ന് യേശുവിനെ കാണാൻ വയ്യ. കുള്ളൻ സക്കായ് കുറുമൻ സക്കായ് യേശുവിനെ കാണാൻ വന്നു. ജനക്കൂട്ടം ചുറ്റും നിരന്ന് യേശുവിനെ കാണാൻ വയ്യ. കുള്ളൻ സക്കായ് കുറുമൻ സക്കായ് മുന്നോട്ട് വേഗം നീങ്ങി. അത്തിമരത്തിൽ കത്തി കയറി പാത്തും പതുങ്ങിയിരുന്നു.